ഇതെന്റെ എല്ലാ ലോകമെമ്പാടുമുള്ള എന്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് സ്നേഹത്തോടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹാരി സമീർ അലി. എന്റെ നാടായ മാളയിലാണ്, ഇതേ നമ്മളുടെ വീട്ടിലാണ്. വീട്ടിലിതേ കണ്ടില്ലേ, ഒരുപാട് പെർഫ്യൂംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു പെർഫ്യൂംസിന്റെ റിവ്യൂ ചെയ്യാന്ന്. ധാരാളം പ്രേക്ഷകർ ചോദിച്ചിരുന്നു പലപ്പോഴായിട്ട് ആ വീഡിയോ എവിടെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ വീടിന്റെയും തോക്കിന്റെ അങ്ങനെ ഒരുപാട് വീഡിയോസ് വന്നപ്പോൾ ഇതൊക്കെ പതുക്കെ പതുക്കെ പിന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ വെച്ചതാണിത്. ഇതേ കണ്ടില്ലേ ഒരുപാട് പെർഫ്യൂംസ്. ഇതൊക്കെ നമ്മുടെ ഓരോരോ ആഗ്രഹത്തിന്റെ പുറത്ത് മേടിച്ചതാണത്. ഇപ്പം അതിൽ കമന്റ് ചെയ്യണ്ടാവും ഏതെടുത്താലും പത്തുന്ന്. അങ്ങനെയല്ല കേട്ടോ, ഒന്നും 10 രൂപയുടെ ഇല്ല, അത്യാവശ്യം വിലയുള്ള പെർഫ്യൂംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പെർഫ്യൂംസിനെ കുറിച്ച് പറയുമ്പോഴേ എന്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മള് എന്റെ വാപ്പിച്ചി, അതായത് അമീർ അലി, ഭയങ്കര പെർഫ്യൂം പ്രിയനായിരുന്നു. അപ്പോൾ എന്റെ ചെറുപ്പം മുതലേ നല്ല മണമുള്ള പെർഫ്യൂംസ് ഒക്കെ ഉള്ള അടിച്ചിട്ടുള്ള വാപ്പിച്ചിനെയാണ് കണ്ടേക്കണത്. ആ കാലഘട്ടത്തിലുള്ള ബ്രൂട്ട്, റോയൽ മിറാജ് പോലുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു എന്റെ ഓർമ്മയിലുള്ളത്. അപ്പോൾ ഞാനൊക്കെ അന്നൊക്കെ സമയത്ത് ചെറിയ ചെറിയ അത്തറ കുപ്പികളിലൊക്കെ ഈ സ്പ്രേ ഒക്കെ പകർന്നെടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ട് ദേഹത്തൊക്കെ തേച്ച് പിടിപ്പിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ചെറുപ്പമായിരുന്നു. നമുക്കന്ന് മേടിക്കാനൊന്നും വലിയ കാര്യമായിട്ട് പൈസ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് നമ്മൾ ഗൾഫിലൊക്കെ പോയ സമയത്ത് നമ്മൾ മേടിക്കുമായിരുന്നു. അതിന് മുമ്പ് നാട്ടിലൊക്കെ എപ്പോഴും നല്ല ഗന്ധങ്ങളോട് ഭയങ്കര പ്രിയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ് ഞാൻ പെട്ടെന്ന് വേർക്കുന്ന ബോഡിയാണ്. അപ്പോൾ ചെറിയ ചെറിയ അത്തറ കുപ്പികളൊക്കെ മേടിച്ച്, അതായത് അത്തറകളൊക്കെ മേടിക്കുമായിരുന്നു. 50 രൂപയുടെ 100 രൂപയുടെ ഒക്കെ മേടിക്കുമായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതലേ യൂസ് ചെയ്യാറുണ്ട്. ഗൾഫിലൊക്കെ പോയി വന്നപ്പോൾ പിന്നെ നമ്മുടെ ജോലിയുടെ സാഹചര്യങ്ങളൊക്കെ മാറുന്നതനുസരിച്ചിട്ട് ഈ 50 രൂപയും 100 രൂപ എന്നൊക്കെ ഉള്ളത് നല്ല നല്ല ബ്രാൻഡുകളിലേക്ക് പോയി. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം പെർഫ്യൂംസ് എന്ന് പറഞ്ഞാൽ വലിയ പ്രിയമുള്ളൊരു കാര്യം തന്നെയാണ്. വാച്ച്, പെർഫ്യൂം ഇതൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ പെർഫ്യൂമുകളുടെ വലുപ്പം പറയാൻ വേണ്ടിയിട്ടല്ല, പെർഫ്യൂംസിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ എന്റെ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിത് കാണുന്ന ഓരോരുത്തരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പെർഫ്യൂം യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ നിലക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് ഇതിനെ മാത്രം അറിയാനുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടോ. നമ്മളത് പെർഫ്യൂമൊക്കെ എടുക്കുമ്പോൾ പെർഫ്യൂംസിന്റെ താഴെയൊക്കെ ഇങ്ങനെ കാണാം, ബോട്ടിലിന്റെ താഴെ അല്ലെങ്കിൽ അടിവശത്ത സൈഡിലൊക്കെ ആയിട്ട് പല കമ്പനിയുടെ പല രീതിയിലായിരിക്കും. ഇതേ ടോയ്ലറ്റ്, അതുപോലെ ഇതേ കൊളോൺ, ഇതേ പെർഫ്യൂം എന്നൊക്കെ പറഞ്ഞിട്ട് പല ഇത് രീതിയിൽ എഴുതിയേക്കണ കാണാം. നമ്മൾ അധികം നമ്മൾ കാണുന്നത് ഇതേ ടോയ്ലറ്റ് എന്നുള്ള നിലക്കുള്ളതൊക്കെ ആയിരിക്കും. അപ്പൊ ഇത് ടോയ്ലറ്റിൽ യൂസ് ചെയ്യണമെന്ന് ആരും വിചാരിക്കരുതട്ടാ, ടോയ്ലറ്റിന്ന് കാണുമ്പോൾ. പിന്നെന്താണ്, പല രീതിയിലാണ് ഇതിന്റെ ആ ക്ലാസിഫിക്കേഷൻ ഉള്ളത്. കാരണം നമുക്ക് സ്മെല്ല് കിട്ടുന്ന ആ ഫ്രാഗ്രൻസ് എങ്ങനെ എത്ര പെർസെന്റേജിൽ ചേർക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ്. ഇതിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയുമ്പോൾ 4 കാറ്റഗറിയിലാണ്. അതായത് ഇതേ പെർഫ്യൂം, അതുപോലെ തന്നെ ഇതേ കൊളോൺ, ഇതേ ടോയ്ലറ്റ്, അതുപോലെ തന്നെ എക്സാക്ട് പെർഫ്യൂം, ഇങ്ങനെ 4 കാറ്റഗറി ആയിട്ടാണ് നമുക്കിതിനെ പറയാൻ പറ്റുന്നത്. ഇന്നത്തെ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതെന്ന് വെച്ചാൽ ഇതേ കൊളോൺ ആണത്. അതായത് ഒരു നമുക്കൊരു 2 മുതൽ 3 മണിക്കൂർ വരെയൊക്കെ, അതായത് 1 മുതൽ 3 മണിക്കൂർ വരെയൊക്കെ ഇതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ രണ്ടാമത് വരുന്നതാണ് ഇതേ ടോയ്ലറ്റ് എന്നുള്ളത്. അത് നമുക്കൊരു 3 മുതൽ 5 മണിക്കൂർ വരെയൊക്കെ നമുക്ക് ശരിയായ രീതിയിൽ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടാൻ നല്ല രീതിയിലുള്ള, അതായത് നല്ല ബ്രാൻഡാണെങ്കിൽ മിനിമം അത്രയും സ്മെല്ല് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതേ പെർഫ്യൂം ആണെങ്കിൽ നമുക്കൊരു 6 മുതൽ 8 മണിക്കൂർ വരെ നമുക്ക് അതിൻ്റെ സ്മെല്ല് അവൈലബിൾ ആണത്. അതുപോലെ തന്നെ എക്സാക്ട് പെർഫ്യൂം ആണെങ്കിൽ 8 to 10 hours നമുക്ക് അവൈലബിൾ ആവും. അതായത് ഇതിനൊക്കെ ബേസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അതനുസരിച്ച് വിലകളിൽ വലിയ കാര്യമായിട്ട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അധികം കാണുന്നത് ഇതേ ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ വില നമുക്ക് അഫോർഡബിൾ ആയിരിക്കും, വലിയ തെറ്റില്ലാത്ത രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഒരു നോർമലി ഒരു സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോകുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന വെച്ചാൽ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു 3 മുതൽ 6 മണിക്കൂർ പീരീഡിലേക്ക് നമുക്കൊരു ആ സ്മെല്ല് ശരീരത്തിൽ ഉണ്ടായാൽ തന്നെ നമ്മൾ ഹാപ്പി ആയിരിക്കും തന്നെയാണ് വിചാരിക്കുന്നത്. അത് 8 മണിക്കൂറിന്റെയും 10 മണിക്കൂറിന്റെ ഉണ്ട്. കഴുകി ഡ്രസ്സ് കഴുകിയെടുത്ത് അയൺ ചെയ്യുന്ന സമയത്തും സ്മെല്ല് വരുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിനെ ചേർക്കുന്ന ആ പെർസെൻറ്റേജ് അളവിനെ ബേസ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് ഡേവിഡ് ഓഫിന്റെ കൂൾ വാട്ടർ. ഞാനത് ഒരുപാട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ ഇതൊന്നുമല്ല, പ്രത്യേകിച്ച് ഒരു പെർഫ്യൂമിന് സ്റ്റിക്കായിട്ടില്ല, നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു സമയത്ത്, അതായത് നമ്മൾ ബിസിനസ്സിലേക്കൊക്കെ വന്ന സമയത്തൊക്കെ എപ്പോഴും യൂസ് ചെയ്തിരുന്നത് 1 million ആയിരുന്നു. 1 million ഇതായിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിരുന്നത്. പിന്നെ അതിന് മുമ്പ് റോയൽ മിറാജ് ആയിരുന്നു. എന്റെ കല്യാണം ആ കാലയളവിന്റെ ഓർമ്മകൾ വരുമ്പോൾ എന്റെ മനസ്സിലേക്കുള്ളത് 1 man show ആയിരുന്നു. 1 man show, അതുപോലെ തന്നെ റോയൽ മിറാജ്. പിന്നെ 1 million ലേക്ക് മാറി, 1 million ഇതിലേക്ക് മാറി.
പിന്നീട് നമ്മൾ ബോസ്, അതുപോലെ ഡേവിഡ് ഓഫിൻ്റെത്, ബൾഗാരിയുടെ രണ്ട് ഐറ്റംസാണ്. ഇതും വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണത്. ഓരോ ഒക്കേഷൻ അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. ഓഫീസിൽ പോകുമ്പോൾ ഒന്ന്, കല്യാണത്തിനും ഒന്ന്, അങ്ങനെ പല പല ഫംഗ്ഷൻ അനുസരിച്ചിട്ടൊക്കെ നമ്മളത് മാറി മാറി ഉപയോഗിക്കും. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാള് ഞാൻ അടിച്ചിരിക്കുന്ന പെർഫ്യൂം ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ വേറെ പോയിട്ട് മേടിച്ചു കഴിഞ്ഞാൽ ആ ബ്രാൻഡിനെ മേടിച്ച് നിങ്ങൾ അടിച്ചാൽ ചിലപ്പോൾ ആ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. സ്മെല്ല് കിട്ടാം, അതിൻ്റെ ലാസ്റ്റിംഗ് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതുപോലെ നമ്മൾ അത് ബേസിൽ അധികം ഇരിക്കുന്നവരാണെങ്കിൽ, അതുപോലെ ഒരുപാട് വേർക്കുന്നവരാണെങ്കിൽ, നമ്മൾ കഴിക്കുന്ന മെഡിസിനുകൾ, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ചിട്ട് അതിൻ്റെ സ്മെല്ല് ലാസ്റ്റിംഗ് കൂടുകയും കുറയൊക്കെ ചെയ്യും. അപ്പോൾ ഒരാളെ നോക്കിയിട്ട് ഇത് ചെയ്യരുത്. ഇപ്പം എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ, എൻ്റെ യാത്രകളിലൊക്കെ ഞാൻ ഡ്യൂട്ടി ഫ്രീകളിൽ നമുക്ക് കാണാമല്ലോ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അതിൽ നിന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ളത് പരീക്ഷിക്കും ഓരോ പ്രാവശ്യങ്ങളിലൊക്കെ പോകുമ്പോൾ. എന്നാലും അതിൻ്റെ ആ സ്മെല്ല് നോക്കും എങ്ങനെയുണ്ട് എന്നുള്ളത് ലാസ്റ്റിംഗ്. അതനുസരിച്ചിട്ടാണ് പിന്നീടത്തെ യാത്രയിൽ അതൊക്കെ മേടിക്കാറ്. അതുപോലെ യാത്രയിൽ കാണുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ളതെല്ലാം നമ്മൾ പരീക്ഷിച്ചു നോക്കും. പല ബ്രാൻഡുകൾ, ഇന്നൊരു ബ്രാൻഡ് എന്ന് മാത്രമല്ല, പല പല ബ്രാൻഡുകൾ നമ്മളിങ്ങനെ മാറി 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 ഇങ്ങനെ പരീക്ഷിച്ചു നോക്കും. കാരണം അവിടെ നിന്ന് അടിച്ച് ടെസ്റ്റ് അടിച്ച് നോക്കും, പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട്. ഇതെന്തായാലും ഡെയിലി ഉപയോഗിക്കുന്നതാണല്ലോ, ഒന്നല്ലെങ്കിൽ ഒന്ന് മാറി മാറി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ ഇങ്ങനെ മാറി മാറി പോകും. പിന്നെ പലപ്പോഴും പല ആരാധകർ വളരെ സ്നേഹത്തോടൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊണ്ടു തരാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ പ്രിയ സുഹൃത്ത് ജലീൽ ഭായി ലേറ്റസ്റ്റ് വന്നപ്പോൾ കൊണ്ടു തന്ന ഒരു പെർഫ്യൂമാണത്. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്മെല്ലുകളോട് താല്പര്യമാണ്. ചിലതൊക്കെ നമ്മൾ ചിലപ്പോൾ ഒരു കൗതുക പുറത്ത് മേടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട മാറ്റി വെക്കേണ്ടി വരാറുണ്ട്. പക്ഷെ അങ്ങനെ മാറ്റി വെക്കേണ്ട വരുന്നത് എന്താണെന്ന് വെച്ചാൽ, വണ്ടിയിലൊക്കെ ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്ത് വണ്ടിയുടെ അകത്തും അതുപോലെ വീടിനകത്തൊക്കെ നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കും ഇത്തരം രീതിയിൽ. അപ്പോൾ എപ്പോൾ മേടിച്ചാലും വേസ്റ്റ് ആവാറില്ല. അതുപോലെ തന്നെ പല വിലയുടെ നമ്മളത് എന്താ പറയുക, 50 രൂപയുടെ മുതൽ അത് ഒരു 14,000 രൂപയുടെ 16,000 രൂപയുടെ ഒക്കെ നമ്മൾ പലപ്പോഴും മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഓരോ സമയത്തുള്ള നമ്മുടെ മൂഡ്, നമ്മുടെ മാനസികാവസ്ഥയൊക്കെ ഇതിനെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ പതിവ് എല്ലാവരും ചെയ്യുന്ന തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. ഇതൊക്കെ മേടിക്കാൻ പോകുമ്പോൾ, കാരണം ഷോപ്പിൽ ചെന്നിട്ട് ആ കാണുന്നത് ഈ കാണുന്നതൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഒന്നിൻ്റെ സ്മെല്ല് കിട്ടില്ല, ഒന്നും പ്രോപ്പറായിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഏതാണ് വേണ്ടത്, നമുക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ പർട്ടിക്കുലർ അത് മാത്രം, അതും അതിനോടനുബന്ധിച്ച് ഒന്നോ രണ്ടോ മാത്രം ചെക്ക് ചെയ്യാം. കടയിൽ ടെസ്റ്റർ അല്ല ഫ്രീ ആയിട്ട് അടിക്കുന്നത് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ അടിച്ച് നിറച്ചു കഴിഞ്ഞാൽ ഒന്നിൻ്റെ സ്മെല്ല് കിട്ടില്ല. പിന്നെ അറിയാലോ, കോഫി ഇതുണ്ടായിരിക്കും, അത് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെയുള്ള ആ സ്മെല്ല് നമ്മുടെ ഇത് ബ്രെയിൻ സെൻസ് ചെയ്തേക്കുന്നത് കട്ടാവും, പുതിയൊരു സ്മെല്ലിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഒരുപാട് അടിച്ച് ഒരുപാട് അടിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, തുണിക്കടയിലൊക്കെ പോയി അത് ഇതിടുന്നൊക്കെ പറഞ്ഞാൽ വാരി കൂട്ടിയെടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യണ പോലെ പെർഫ്യൂം ഷോപ്പിൽ ചെന്നിട്ട് ടെസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിൻ്റെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞാൽ ഫൈൻഡ് ചെയ്യാൻ പറ്റാതായി പോകും. പിന്നെ ഇതൊക്കെ സെലക്ട് ചെയ്തിട്ട് ആ ഷോപ്പുകാരുടെ ഇത് നമുക്ക് നോക്കാം. അതായത് അവർ പറയും ലാസ്റ്റിംഗ്, ഇതിന് ലാസ്റ്റിംഗ് കൂടുതലാണ്, ഇതിന് ലാസ്റ്റിംഗ് കുറവാണ് എന്നൊക്കെ ഉള്ളത്. പിന്നെ പല സംഭവങ്ങളും നമുക്ക് മിക്സ് ചെയ്ത് കിട്ടും. അതൊക്കെ ഗൾഫിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പല ബ്രാൻഡുകളുടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഇതിനകത്ത് നമുക്ക് മിക്സ് ചെയ്ത് നമ്മൾ പറയുന്ന സംഭവങ്ങൾ തരും. അതിനൊക്കെ ഭയങ്കര വില കുറവാണ്. ഇപ്പോൾ ഓഫീസ് പർപ്പസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം യൂസ് ചെയ്യുന്നത് ഡേവിഡ് ഓഫിൻ്റെ കൂൾ വാട്ടർ. ഇതാകുമ്പോൾ വളരെ ഹാപ്പിയാണ്. ആൾക്കാർക്ക് ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓൾമോസ്റ്റ് 80% ആൾക്കാർക്ക് ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണത്. പല ബ്രാൻഡുകളും നമ്മളുടെ ഇഷ്ടം പ്രകാരം നമ്മൾ മേടിച്ചടിച്ചിരുമ്പോൾ പലർക്കും തലവേദന കാര്യങ്ങളൊക്കെ പലരും പറയും. ചിലർക്കൊക്കെ അത് പ്രശ്നമില്ല. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പങ്കെടുക്കാൻ പോകുന്ന പരിപാടി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബോഡി സ്പ്രേ കാറ്റഗറിയിൽ ഞാനിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫോഗിൻ്റെ ഇതുകളാണ് യൂസ് ചെയ്യുന്നത്. മറ്റൊന്നും കൊണ്ടല്ല ഫോഗിലേക്ക് വന്നത്, വേറെ ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണെങ്കിലും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിനകത്തൊക്കെ വെറുതെ എയർ മാത്രമാണ് അവർ വിൽക്കണേന്ന് സംശയിക്കണം. കാരണം അതിന് മാത്രം ഗ്യാസ് മാത്രമാണ്. നമ്മൾ റൂമിൽ നിന്ന് അടിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട്, നമുക്കും ബ്രീത്ത് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്ന പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികളുള്ള റൂമിലൊക്കെ അടിക്കാൻ പറ്റില്ല. പക്ഷെ ഫോഗിൻ്റെ ആണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ഗ്യാസ് ഇല്ല. അതിൻ്റെ പേരിൽ തന്നെ വളരെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യുക. ലാസ്റ്റിങ്ങും കൂടുതലുണ്ട്, അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസാണത്, ബോഡി സ്പ്രേയുടെ കാര്യങ്ങൾ. പിന്നെ പെർഫ്യൂം സൂക്ഷിക്കുന്ന രീതി എന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവരും ചിലപ്പോൾ വണ്ടിയിൽ നമ്മൾ ഇടും, അതുപോലെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ അലക്ഷ്യമായിട്ട് വെക്കരുത്. പെർഫ്യൂം വളരെ സേഫായിട്ട്, അതായത് വില കൂടുതലൊക്കെ ആണെങ്കിൽ തന്നെ, വില കൂടുതലായാലും കുറവായിരുന്നാലും വളരെ സേഫായിട്ട് നമ്മൾ വെക്കണം. വെയിലൊന്നും അടിക്കാത്ത, ചൂടൊന്നും തട്ടാത്ത,
അതുപോലെ നനവുള്ളതല്ലാത്ത പ്രതലത്തിലൊക്കെ നല്ല രീതിയിൽ നമ്മുടെ കബോർഡിനകത്ത് തന്നെ സേഫായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. എനിക്ക് പല അനുഭവങ്ങളുണ്ട് ഇതിന്റെ സ്മെല്ല് മാറിപ്പോകുന്ന അവസ്ഥ. എന്താ പറയുക, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഫില്ല് ചെയ്ത് മേടിച്ചത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിന്റെ സ്മെല്ല് പാടെ മാറി. നമ്മളെന്താ പറയുക, തമാശക്ക് ഞാൻ പറയുകയാണെങ്കിൽ വളിച്ചു പോകുന്ന സ്മെല്ലിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് കെയറിങ് കുറവായിട്ടാണ് ആദ്യം തോന്നിയത്. പക്ഷെ ചില ബ്രാൻഡുകൾ നമ്മൾ ബ്രാൻഡല്ല നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മേടിക്കുന്നത് ചിലപ്പോൾ പ്രോപ്പർ ആവാണ്ട് കുറച്ച് ടൈം എത്തുമ്പോൾ അത് മോശമാവുന്ന അവസ്ഥ കാണാറുണ്ട്. കമ്പനി സാധനങ്ങൾ അങ്ങനെ മോശമായിട്ടില്ല, പക്ഷെ നമ്മൾ വണ്ടിയിലൊക്കെ ഇട്ട് വെയിലൊക്കെ കുറെ കൊണ്ടു കഴിയുമ്പോൾ നോർമലി വണ്ടിയുടെ അകത്ത് ചൂടും കാര്യങ്ങളൊക്കെ എത്തിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന വിഷയം എന്ന് വെച്ചാൽ ലാസ്റ്റിംഗ് ശരിക്കും കുറഞ്ഞു പോകുന്നൊരവസ്ഥ. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നു ഓപ്പൺ. ഇപ്പം ഇങ്ങനെ പറഞ്ഞു തന്നപ്പോഴാണ് ഓർത്തത്. ഓപ്പണ് ഞാൻ ഒരുപാട് വർഷങ്ങളോളം യൂസ് ചെയ്തിരുന്നതാണ്. അതുപോലെ പെർഫ്യൂംസ് എൻജോയ് ചെയ്യാന്നുള്ളതും വലിയൊരു കാര്യമാണിത്. നമ്മളിപ്പോൾ ഭക്ഷണത്തിൻ്റെ രുചിയൊക്കെ പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് ശരിയായ രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റണം. നമ്മൾ എല്ലാവരും പതിവ് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഡ്രസ്സിലേക്കാണ് ഡയറക്റ്റ് അടിക്കുന്നത്. ശരിക്കും ഇത് ഡ്രസ്സിലല്ല അടിക്കേണ്ടത്, ശരിക്കും നമ്മുടെ അടിക്കുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഷർ പോയിന്റ്സിൽ, അതായത് ഈ റിസ്റ്റിൻ്റെ ഇവിടെ ഈ ഭാഗത്തായിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ, അതുപോലെ കഴുത്തിൻ്റെ അവിടെ ചെവിയുടെ ബാക്ക് വശം അങ്ങനെയൊക്കെയാണ് അടിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് തലയിൽ വേണമെങ്കിൽ ചെറുപ്പിൽ സ്പ്രേ ചെയ്തിട്ട് അപ്പം തന്നെ ഒന്നും ചെയ്യരുത്. അടിച്ചതിന് ശേഷം അതിൻ്റെ ആ ആൽക്കഹോൾ ഇത് ആ സ്പിരിറ്റ് ഇതാണ്ട് മാറിയതിന് ശേഷം നമ്മളത് മുടി ചെയ്യുകയാണെങ്കിൽ തലയിലൊക്കെ നല്ല സ്മെല്ലുണ്ടായിരിക്കും. ചെവിയുടെ ബാക്കിലും കഴുത്തിലും അങ്ങനെ അടിക്കണം. അല്ലാണ്ട് ഒരുപാട് അടിച്ച് നിറച്ചതുകൊണ്ട് യാതൊരു കാര്യമില്ല, ചിലപ്പോൾ അത് വിപരീത ഫലം ഉണ്ടാകും. കാരണം നമ്മൾ ഒരുപാട് വേർക്കുമ്പോഴും അതും ഇതും കൂടി ഒക്കെ മിക്സായിട്ട് വളരെ ഒരു മോശം ഗന്ധത്തിലേക്ക് പോകും. അപ്പോൾ ലിമിറ്റ് ചെയ്ത് യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരു ഒരു 12-15 സെന്റി ഡിസ്റ്റൻസിൽ സ്പ്രേ ചെയ്യാൻ ശ്രമിക്കുക. വളരെ ക്ലോസ് ആയിട്ടൊന്നും അടിക്കരുത്. പിന്നെ നമ്മൾ മുമ്പ് യൂസ് ചെയ്യാത്ത പുതിയതായിട്ടൊക്കെ മേടിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പ്ലെയിൻ ഡ്രസ്സിലൊക്കെ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ചിലത് ഇങ്ങനെ കറ പോലെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നല്ല ഡിസ്റ്റൻസിൽ നിന്ന് സ്പ്രേ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് അടിച്ചതിന് ശേഷം അപ്പം തന്നെ കൈ കൊണ്ട് ഇങ്ങനെ ആ ഇങ്ങനെ ഉരച്ച് നോക്കിയിട്ട് സ്മെല്ല് ചെയ്യണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള റിയൽ സ്മെല്ല് കിട്ടാതെ വരും. അതായത് ടോപ്പ് നോട്ട്, മിഡിൽ നോട്ട്, അതുപോലെ തന്നെ ബേസ് നോട്ട്. ടോപ്പ് നോട്ട് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അടിക്കുമ്പോൾ തന്നെയുള്ള സ്മെല്ലാണ് അത്. അടിച്ചപ്പോൾ തന്നെ നമ്മൾ കൈകൊണ്ട് തിരങ്ങി കഴിഞ്ഞാൽ ആ ടോപ്പ് നോട്ടിൻ്റെ ഇത് എന്താണെന്ന് റിയൽ നമുക്ക് കിട്ടാതെ പോകും. അത് മിഡിൽ നോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അത് അടിച്ചൊരു 20 മിനിറ്റിനൊക്കെ ശേഷം നമുക്ക് കിട്ടുന്ന ഒരു സ്മെല്ല് എന്താണോ അതാണ് ആ മിഡിൽ നോട്ട് ഇതിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ബേസ് നോട്ട് എന്ന് പറഞ്ഞാൽ അടിച്ചൊരു മണിക്കൂറിനൊക്കെ ശേഷം നമുക്ക് കിട്ടുന്ന ആ ഒരു സ്മെല്ല് അതെന്താണെന്നുള്ളത് അതാണ് ബേസ് നോട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ക്വാളിറ്റി പെർഫ്യൂംസ് ഒക്കെ ആകുമ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ തട്ടിക്കൂട്ട് മിക്സിംഗ് ഒന്നും പിന്നെ ഇതൊന്നും പറയണ്ട, അടിക്കുമ്പോൾ കിട്ടണ ഇത് തന്നെ, അത് വേറെ ലെവല്. അപ്പോൾ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ഇതൊരു വേറൊരു ക്രേസാണ്. നമ്മൾ വാച്ചും കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെയുള്ളൊരു താല്പര്യങ്ങളാണത്. ഈ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു അറിവ് പകർന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ അറിവുകളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോന് താഴെ തന്നെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ യാത്രകളിൽ ഞാൻ മേടിക്കുന്ന മറ്റൊരു മെത്തേഡാണത്, ബ്രാൻഡഡ് ഇതിൻ്റെ ചെറിയ ചെറിയ ഇതുകൾ മേടിക്കുക. അതായത് ഒത്തിരി പൈസ കൊടുത്ത് മേടിച്ചിട്ട് നമുക്ക് സ്മെല്ല് ഇഷ്ടാവാണ്ട് അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്യാത്ത സ്മെല്ലിലൊക്കെ നമ്മൾ ബുദ്ധിമുട്ടേണ്ടതില്ല. അപ്പോൾ 5 ml ഇത്തരം ചെറിയ ചെറിയ ഇതുകൾ മേടിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നമുക്കതൊരു സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പിന്നീട് നമുക്കത് പെർമനന്റ് ആക്കിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അത്തരം അവസരം കൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പിന്നെ എപ്പോഴും നല്ല നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള നല്ല നല്ല പെർഫ്യൂംസ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റിൽ ഇറങ്ങുന്ന ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസ് ഉണ്ട്, അതിനകത്തേക്ക് പോകാതെ. അതിലും നല്ലത് ഇപ്പം നമ്മൾ 5000-6000 ഒക്കെ വില വരുന്നത് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് തരുന്ന സ്ഥലങ്ങളുണ്ട്. ഗൾഫിലുടനീളം നമുക്ക് കാണാൻ പറ്റും. അത്തരം സ്ഥലങ്ങളിൽ നിന്ന്, ജെന്യൂനായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് മിക്സ് ചെയ്ത് മേടിക്കുക. അല്ലാതെ ഈ ചൈന മെയ്ഡ് വളരെ ലോ ക്വാളിറ്റിയിൽ അതിൻ്റെ ചെറിയ സ്മെല്ല് നമ്മൾ അടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും, പക്ഷെ ഭയങ്കര വില കുറവായിരിക്കും. പക്ഷെ അതിനുശേഷം ആ സ്മെല്ല് ലാസ്റ്റ് ചെയ്യില്ല എന്ന് മാത്രമല്ല നമുക്ക് ശരീരത്തിനും ദോഷകരമാണ് രീതിയിലുള്ള കെമിക്കൽസ് ആയിരിക്കും അത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെയും വളരെ ഫുട്പാത്ത് വേർഷൻ കാണാറുണ്ട്, അതൊന്നും മേടിച്ചിട്ട് ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് ബഡ്ജറ്റിൽ പറ്റില്ലെങ്കിൽ നല്ല നല്ല അത്രകൾ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് തരുന്ന സ്ഥലങ്ങൾ അവൈലബിൾ ആയിരിക്കും. ആ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി ഇടിവിട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.
ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ നിങ്ങൾ തിരുത്തി വീഡിയോയുടെ താഴെ ഇടണം. അതുപോലെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മാർജാരൻ റിലീസിങ്ങിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്, തിയേറ്റർ റിലീസൊന്നല്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇനി മറ്റൊരു വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് പേജിൽ ലൈക്ക് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും അങ്ങനെ പോകണ്ട. നമുക്ക് ഇത്തവണ മറ്റൊരു ഇതായിട്ട് എല്ലാവർക്കും ഇതെന്റെ എല്ലാ ലോകമെമ്പാടുമുള്ള എന്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് സ്നേഹത്തോടെ.